ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് എറണാകുളം കലൂരാണ് കേട്ടോ ഉള്ളത്. കലൂരിനടുത്ത് കറുകപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു കിഡിലൻ കടയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത് കേട്ടോ. ഈ ഒരു കടയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാത്റൂം ഫിറ്റിങ്സ് ഇവിടെ കിലോ ബേസിസിൽ തൂക്കി വിൽപ്പന നടത്തുവാണ്. അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു കോൺസെപ്റ്റാണ് ഇവർ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. 1 കിലോ സാനിറ്ററി വെയർ ബാത്റൂം ഫിറ്റിങ്സിന് വെറും 999 രൂപ മാത്രമാണ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ കലൂരാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു സ്റ്റോർ കേട്ടോ. അപ്പോൾ സ്റ്റോറിൽ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇത്രയും ലാഭത്തിൽ ഓരോ ഐറ്റംസും വിൽപ്പന നടത്തുമ്പോൾ പിന്നെ തിരക്ക് ഉണ്ടായിരിക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റോർ മാനേജറെ തന്നെ പരിചയപ്പെടാം. ഹായ് ബ്രോ, വെൽക്കം ടു ദ വീഡിയോ. പേരെന്താണ്? അക്ബർ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഫീച്ചേഴ്സും സ്പെഷ്യാലിറ്റീസും എന്തൊക്കെയാണ് ബ്രോ? നമ്മൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് നമ്മൾ തന്നെ ഇവിടെ തൂക്കി വിൽപ്പന എന്ന് പറഞ്ഞൊരു ഇത് ആരംഭിച്ചു കോൺസെപ്റ്റ്. കാരണം നമ്മൾ ബാത്റൂമിലോട്ട് ആവശ്യമുള്ള എല്ലാ ഫിറ്റിംഗ്സ് സാധനങ്ങൾ ടാപ്പ് എല്ലാ സാധനങ്ങളും നമ്മളിവിടെ തൂക്കിയാണ് കൊടുക്കല്. മറ്റു കടകളിൽ MRP പ്രൈസിൽ വിറ്റുകൊണ്ടിരിക്കുന്ന സെയിം സാധനങ്ങൾ അതേ ക്വാളിറ്റി സാധനങ്ങളാണ് നമ്മളിവിടെ തൂക്കി വിൽപ്പന നടത്തുന്നത്. പക്ഷെ അവർ ഈ മെറ്റീരിയൽ ബ്രോ തന്നെ ചെക്ക് ചെയ്ത് നോക്കി ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട്. അതെ, തീർച്ചയായിട്ടും നല്ല നമ്പർ 1 ക്വാളിറ്റി ആണെന്ന് പറയാൻ സാധിക്കും. ഫിനിഷിംഗ് പെർഫെക്റ്റ് ക്വാളിറ്റി സാധനം. ഈ സാധനമൊക്കെ നമ്മളിവിടെ തൂക്കി കൊടുക്കില്ല. ഇതിനൊക്കെ MRP പ്രൈസ് മിനിമം 1000-ന് മുകളിലോട്ടേ വരുള്ളൂ. MRPയിൽ ഏറ്റവും ഓഫർ ഇട്ട് കുറഞ്ഞാലും മിനിമം 1500 ആ പ്രൈസ് റേഞ്ച് വരുന്ന സാധനം തൂക്കി നോക്കിയാൽ 400-500 രൂപയേ ഉള്ളൂ. 500 രൂപയിൽ ഇരട്ടിക്ക് ലാഭമാണ് നമ്മൾ എടുക്കുന്നത്. നമുക്ക് ലാഭം, നമ്മൾ ഹോൾസെയിൽ സെയിലർ അല്ല, നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് റീറ്റെയിൽ സെയിൽ ചെയ്യുന്ന സാധനം. ഇതെല്ലാം നമ്മളിവിടെ തൂക്കിയാ കൊടുക്കല്. ഒരു ബാത്റൂമിലോട്ട് ആവശ്യമായിട്ടുള്ള ആൾമോസ്റ്റ് എല്ലാ ഫിറ്റിംഗ്സ്, ഷവർ വരുന്നുണ്ട്, ഹെൽത്ത് ക്ലോസറ്റിന്റെ ഫുൾ ഫിറ്റിംഗ്സ് വരുന്നുണ്ട്. ക്ലോസറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന വേറെ 4500 രൂപയല്ല നമ്മൾ ക്ലോസറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്ന ക്ലോസറ്റ് ഒക്കെ ഇതിന്റെ ഒക്കെ റേറ്റ് എന്ന് പറയുന്നത് 5200 വരുന്നത്. അതേപോലെ ഇത് വരുന്നത് 5650 ആ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. ഈ സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടെ സെയിൽ ചെയ്യുന്നത്. ഇതിന്റെ ഒക്കെ മാർക്കറ്റ്, ഇതൊക്കെ കസ്റ്റമർക്കുള്ള സാധനം. നമ്മൾ 10 വർഷത്തേക്ക് വാറണ്ടി കൊടുക്കുന്ന സാധനം. ഇതൊക്കെ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 4500 രൂപയല്ല സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിൻ സെറ്റ് വരുന്നത് ഇതൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും 3900 രൂപയ്ക്കാണ്. 3900 രൂപയ്ക്കാണ് നമ്മൾ ഈ ഫുള്ള് സെറ്റ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. വിത്ത് മിറർ, ക്യാബിനറ്റ്, വാഷ് ബേസിൻ. ഈ പ്രൈസ് റേഞ്ചിൽ ഇന്ത്യയിൽ തന്നെ മറ്റാർക്കും സെയിൽ ചെയ്യാൻ പറ്റില്ല. ഇത് ഒരു ഷോപ്പിൽ ആരും സെയിൽ ചെയ്യില്ല. കാരണം അവർ അത്രയും പ്രോഫിറ്റ് ആയിട്ട് വിൽക്കുന്ന സാധനം. ഇന്ത്യയൊക്കെ MRP പ്രൈസ് 10000 രൂപ MRP പ്രൈസ് വരുന്ന സാധനം നമ്മൾ ഇവിടെ വിൽക്കുന്നത് വെറും 3900 രൂപയ്ക്കാണ്. ഇത് ഈ വീഡിയോയ്ക്ക് മാക്സിമം നെഗറ്റീവ് കമന്റ് വരുന്നത് ഫുള്ള് ഇതൊക്കെ MRPയിൽ വിൽക്കുന്ന കസ്റ്റമേഴ്സിനായിരിക്കും. ആ സെയിലർ മാത്രമേ ഉള്ളൂ അവർക്ക് നെഗറ്റീവ് പറയാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാ കസ്റ്റമേഴ്സും ഹാപ്പി കസ്റ്റമേഴ്സാണ്. നമ്മുടെ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കൊച്ചിയിൽ നമ്മൾ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ തന്നെ ഇതൊരു ഹൃദയഭാഗമാണ്. കേരളത്തിന്റെ തന്നെ ആൾമോസ്റ്റ് എല്ലാ മൂലയിൽ നിന്നുള്ള ആൾക്കാർ പർച്ചേസ് ചെയ്യുന്ന സ്ഥലമാണ് കൊച്ചി. അതുകൊണ്ടാണ് നമ്മൾ കൊച്ചിയിലെ കസ്റ്റമേഴ്സിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് തന്നെ ഇവിടുന്ന് വരുന്ന കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ പല സ്ഥലത്തു നിന്നാണ്. ഇപ്പം തൃശ്ശൂരിൽ നിന്ന് വരുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ കോട്ടയത്ത് നിന്ന് വരുന്നുണ്ട്, ആലപ്പുഴയിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പൊ ആലപ്പുഴയിൽ നിന്നൊക്കെയാണ് നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സ് വരുന്നത്. ഉടനെ നമ്മൾ ചിലപ്പോൾ ആലപ്പുഴയിൽ സ്റ്റാർട്ട് ചെയ്യും. കാരണം അവർക്ക് ഇവിടെ വരെ ഒന്നും ബുദ്ധിമുട്ടുണ്ടല്ലോ. നമുക്കിപ്പോൾ ഡെലിവറി നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല. വിത്ത് നമ്മൾ സൺഡേ ഓപ്പണാ. നമ്മൾ സൺഡേ ഓപ്പൺ, അത് കൂടുതൽ പേർക്ക് അറിയില്ല. നമ്മൾ സൺഡേ വർക്കിംഗ് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അവർ മൺഡേയിലേക്കാണ് നമ്മളിപ്പോൾ തിരക്കനുഭവപ്പെടുന്നത്. മൺഡേയിലേക്കാണ് നമ്മൾ ഇവിടെ വന്ന് ബുക്ക് ചെയ്ത് വെച്ച കസ്റ്റമേഴ്സാണ് നമുക്ക് സൺഡേയിൽ വരില്ല. ഇപ്പൊ നമ്മൾ സൺഡേയിൽ ഫുള്ള് വർക്കിംഗ് ആട്ടോ. നമുക്കിപ്പം കസ്റ്റമേഴ്സിന് വരാം. ഇതൊക്കെ നമ്മൾ 3900 തന്നെയാണ്. ഇതിന്റെ ടാപ്പ്, ഫിറ്റിംഗ്സ്, കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ നിന്ന് തന്നെ തൂക്കിയെടുക്കാൻ പറ്റും. ഈ ഫുള്ള് സെറ്റ് വരുന്നത് ഇതിലും മിറർ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ മിററൊക്കെ നമ്മൾ അടിച്ചു വെച്ചേക്കോ. ഇതിന്റെ ഫുള്ള് സെറ്റ് വരുന്നത് 4900 രൂപയ്ക്കാണ്. ഈ ഫുള്ള് സെറ്റ് നോക്കിയാ, ഇത് ഫുള്ള് സെറ്റ് വരുന്നത് വെറും 4900 രൂപയ്ക്കാണ്. ഇതിന്റെ തന്നെ ഒരു ഫുള്ള് മിറർ യൂണിറ്റ് വരുന്ന ഒരു സാധനം ഉണ്ട്. അത് നമുക്ക് അകത്ത് അവൈലബിൾ അല്ല. നമുക്ക് ജസ്റ്റ് നമുക്ക് അകത്തോട്ട് പോയി അകത്തേക്ക് വേണ്ടോ. അകത്ത് ഒരുപാട് അവൈലബിൾ ആണ് നമുക്ക്. തീർച്ചയായും ഇവിടെയും ഒരുപാട് ആളുകൾ ഈ പറയുന്ന പോലെ പർച്ചേസിങ്ങിനൊക്കെ ഉണ്ട്. ഇപ്പം ഇത്തിരി തിരക്ക് കുറവാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഈ വീഡിയോ ഇപ്പൊ എടുക്കാൻ പറ്റണേ. ഇത് 7900 രൂപയാണ്. ഈ ഫുൾ യൂണിറ്റ് വരുന്ന ഈ സാധനത്തിന് തന്നെ 7900. ഇതിന് 3 സ്പോട്ട് ലൈറ്റ് വരുന്നുണ്ട്. ഈ 3 ലൈറ്റ് അടക്കം വരുന്ന ഈ സാധനത്തിന് വെറും 7900 രൂപയാണ്. പുറത്താണെങ്കിൽ എത്ര രൂപ വരാൻ ചാൻസ് ഉണ്ട് ബ്രോ? മാക്സിമം ഓഫർ പ്രൈസ് വിറ്റാലും 15000 രൂപ താഴെ വിൽക്കാൻ പറ്റില്ല. അവർക്ക് നഷ്ടമാണ്. ആ സാധനം നമ്മളിവിടെ 7900 വിൽക്കണേ. ഇത് വേറെ ആർക്കും വിൽക്കാൻ പറ്റില്ല ഈ പ്രൈസിൽ. ഇതിനൊക്കെ മൾട്ടിവുഡ് സാധനം. ഇതൊക്കെ നമ്മൾ 10 വർഷത്തേക്ക് നമ്മൾ വാറണ്ടി കൊടുക്കല്. ഇതൊന്നും മറ്റു കടക്കാരൊന്നും വിൽക്കില്ല. ഇങ്ങനെ നമുക്ക് വാറണ്ടി ഉണ്ടല്ലേ? ഇതിന് നമ്മൾ 10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പ്യൂർ സെറാമിക്കാ. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് എന്താ? മൾട്ടിവുഡാ. ഇത് നോർമൽ സാധനം ഒന്നുമല്ല. ഇത് മൾട്ടിവുഡ്.
പെയിന്റ് ഫിനിഷിംഗ് വർക്ക് തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും അത്ര ക്വാളിറ്റിയുള്ള. തീർച്ചയായിട്ടും നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് നല്ലൊരു പെർഫെക്ഷനും ഫിനിഷും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല അതുപോലെ തന്നെ 2 കളർ ഓപ്ഷൻസിൽ വരുന്നുണ്ട്, ബ്രൗണിലും ബ്ലാക്കിലും ആയിട്ടുള്ള വേരിയേഷൻസിൽ വരുന്നുണ്ട്, ഗ്രേ ഉണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. വേറെ കളേഴ്സ് വേറെ മോഡൽസ് അവൈലബിൾ ആണ്, സ്റ്റോക്ക് വന്നോണ്ടിരിക്കുക. നമ്മൾ പ്രതീക്ഷിച്ചതിന്റെ അപ്പുറത്തെ സെയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് പറ്റുന്നില്ല, നമ്മൾ വന്നോണ്ടിരിക്കും. ഓൺ ദ വേയിൽ ആ സ്റ്റോക്ക് എല്ലാ ദിവസവും സ്റ്റോക്ക് വന്നോണ്ടിരിക്കുക. നമുക്ക് ഇവിടെ നമ്മുടെ ഗോഡൌൺ സ്പേസ് നമ്മൾക്ക് ഇപ്പൊ മാക്സിമം ഫില്ല. നമ്മൾ ഇന്നിപ്പം ഉള്ള സ്റ്റോക്കുകൾ ആൾമോസ്റ്റ് തീർന്നു. നമുക്കിപ്പം തൂക്കി വിൽപ്പനയുടെ സാധനങ്ങളൊക്കെ ഇപ്പൊ ചെറിയ കാറുകളിലായിട്ട് വന്നോണ്ടിരിക്കുക. ഇതൊക്കെ വലിയ വലിയ വണ്ടിയിലേ വരാൻ പറ്റുള്ളൂ. ഇതൊക്കെ ബൾക്ക് സ്റ്റോക്ക് ആയിട്ട് വന്നോണ്ടേ ഇരിക്കുകയാണ്. ഇപ്പൊ തന്നെ പ്രീ ബുക്കിംഗ് ആയി. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ വിറ്റ് കഴിഞ്ഞു. ഇതൊക്കെ കയറ്റി വിടാനുള്ളതായി. ഇനി ഇതിന്റെ തന്നെ പല കളേഴ്സ് ഓർഡർ ആയി കഴിഞ്ഞു. ഇപ്പൊ വന്നാല് ഇവിടെ വെക്കാൻ സമയമില്ല, അത് അപ്പൊ തന്നെ പാക്ക് ചെയ്ത് വിട്ടേക്കുക. കസ്റ്റമേഴ്സ് വെയിറ്റിംഗ് ആണ്. ബില്ലിംഗ് നടന്ന് കഴിഞ്ഞു. അതേപോലെ തന്നെ നമുക്ക് പുറത്ത് ഐറ്റം ഉണ്ട്, അത് നമ്മൾ പുറത്തോട്ട് നമുക്ക് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മള് ഇലക്ട്രിക് ഐറ്റംസാ. ഇതെല്ലാം ഇതിന്റെയൊക്കെ MRP പ്രൈസ് ആയിട്ടോ നിങ്ങൾ ഞെട്ടും. ആ പ്രൈസ് റേഞ്ചിൽ നമ്മൾ വിറ്റോണ്ടിരിക്കണേ. ഇത് ടോറാന്റെ ഫുൾ നമ്മുടെ മാക്സിമം ഐറ്റം ടോറാന്റെ ആട്ടോ. ടോറാന്റെ ഐറ്റം നമ്മൾ ഈ വരുന്നത് ഇത് കബാബ് മേക്കറാ. ഇതിന്റെ MRP പ്രൈസ് വരുന്നത് 4250 രൂപ. നമ്മൾ ഇവിടെ വിൽക്കുന്നത് വെറും 1800 രൂപയ്ക്കാണ്. കബാബ് ഉണ്ടാക്കുന്ന സംഭവം, കബാബ് ഉണ്ടാക്കുന്ന സാധനം. നമുക്ക് വെജിറ്റബിളിൽ ഉണ്ടാക്കണമെങ്കിൽ അതിലുണ്ടാക്കാം, ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ്റെ ഉണ്ടാക്കാം, ബീഫ് നമ്മുടെ ഏത് ഇഷ്ടാനുസരണം നമുക്കത് ഉണ്ടാക്കാം. ഇത് വരുന്ന ഗ്രിൽ മെഷീനാ. ചിക്കനോ ബീഫോ ഷവർമ എന്ത് തേങ്ങയാണെങ്കിലും നമുക്ക് ഇതിനകത്ത് ഈസി ആയിട്ട് ഉണ്ടാക്കാം. 6250 രൂപ വരുന്ന സാധനം ഇവിടെ വിൽക്കുന്നത് വെറും 2500 രൂപയ്ക്ക്. ഇതാണ് ഐറ്റം കേട്ടോ. ഈ കാണുന്ന ഐറ്റം അതായത് നമ്മുടെ മിനി ഷവർമ മെഷീൻ എന്ന് പറയാൻ സാധിക്കും. കറണ്ടിൽ നമുക്ക് വീട്ടിലൊക്കെ നമുക്ക് ഷവർമയോ കാര്യങ്ങളോ എല്ലാം ഈവന്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഫാമിലി ഫംഗ്ഷനിലൊക്കെ ചില്ലാക്കാനായിട്ടൊക്കെ എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാം. തീർച്ചയായിട്ടും അടിപൊളി ഐറ്റം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീട്ടമ്മമാർക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഇലക്ട്രിക് സാധനങ്ങളുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് ആയിട്ടുള്ള കുറെ ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം വിൽക്കല് നമ്മൾ വെറും ഓഫർ പ്രൈസിലാണ്. ഇതൊന്നും MRPയിലല്ല നമ്മൾ വിൽക്കുന്നത്, എല്ലാം ഓഫർ പ്രൈസിലാണ്. അത് നിങ്ങൾക്ക് വന്ന് കണ്ടാൽ മനസ്സിലാവും. സാൻഡ്വിച്ച് മേക്കറൊക്കെ നമ്മൾ വെറും 800 രൂപയ്ക്ക് അവിടെ വിൽക്കണേ. 2500 രൂപ MRP വരുന്ന സാധന. പിന്നെ ഈ ഒരു ഐറ്റം ഇത് ഗ്യാസോ ഗ്രില്ല. ഈ ഗ്യാസോ ഗ്രിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ഈ പാത്രത്തിൽ വെച്ച് ഗ്രില്ല് ചെയ്യും. നമുക്കിപ്പം അൽഫാം ഉണ്ടാക്കണം, ജസ്റ്റ് ഇതിനകത്ത് മിക്സ് ചെയ്യുക, അടുപ്പ് ഗ്യാസിന്റെ മുകളിൽ പാത്രം വെക്കുക. നമുക്ക് ചാർക്കോൾ വേണ്ട, ഗ്രിൽ മെഷീൻ വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ ഈ സാധനത്തിൽ ഈസി ആയിട്ട് നമുക്ക് തന്നെ വീടിനകത്ത് വെച്ച് തന്നെ നമുക്ക് വീട്ടമ്മമാർക്കാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന സാധനം. ഇതിന്റെയൊക്കെ പ്രൈസ് നമുക്ക് 900 രൂപ ഉള്ളൂ. 2350 വിറ്റ സാധനം. ഇതിലും കുറച്ച് വിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ ഇതിലും കുറച്ച് വിറ്റാനേ. ഇത് കണ്ടോ, ഇത് സ്റ്റീമറാ. ഈ സാധനത്തിന് തന്നെ വില നോക്ക് 4000 രൂപയാ. സ്റ്റീം കുക്കർ തന്നെ. ഇതിന് നമ്മൾ ഇവിടെ വിൽക്കല് വെറും 1600 രൂപയ്ക്കാണ്. ഇതാണ് ഐറ്റം വരുന്നത്. ഇത് നമ്മൾ പൊട്ടിച്ച പീസ് ഒന്നും ഇപ്പിരില്ലട്ടോ. പിന്നെ വരുന്നത് പിസ്സ ഓവൻ. പിസ്സ ഓവൻ ഒക്കെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് പിസ്സ ഉണ്ടാക്കി കഴിക്കുന്ന പിസ്സ ഓവന്റെ വില നോക്ക് 990 രൂപ. 2500 രൂപയ്ക്ക് നമ്മൾ വിറ്റുകൊണ്ടിരുന്ന സാധനം വെറും 990 രൂപയ്ക്ക് നമുക്ക് വരുന്ന ഒരു ഐറ്റം ആണ്. നമ്മൾ ഫുൾ ബാത്റൂം സെറ്റ്, ഈ കാണുന്ന ഫുൾ ബാത്റൂം സെറ്റ് നമ്മൾ സെയിൽ ചെയ്യുന്ന വെറും 4995 രൂപയ്ക്കാണ്. ഇതിന്റെ ജസ്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതിനകത്ത് വരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്. ഫുൾ ഹാൻഡ് ഷവർ വരുന്നുണ്ട്, അതിന്റെ ടാപ്പ് വരുന്നുണ്ട്, അതിന്റെ ഫിറ്റിംഗ്സ് ഫുള്ള് സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹെൽ ക്ലോസറ്റ് വരുന്നുണ്ട്, ക്ലോസറ്റ് യൂറോപ്യൻ ക്ലോസറ്റ് ഫുള്ള് സെറ്റാണ് വരുന്നത്. അതിന്റെ ടാപ്പ് ഉൾപ്പെടെ ഫിറ്റ് ചെയ്യാനുള്ള സ്ക്രൂ ഉൾപ്പെടെ നമ്മൾ കൊടുക്കൽ ഇവിടുന്ന്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്, അതിന്റെ ഫുള്ള് ഫിറ്റിംഗ്സ് ടാപ്പ് വിത്ത് വെള്ളം പോകാൻ വേസ്റ്റ് വെള്ളം മാൻ ഹോൾ ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്ന സാധനം. കൂടെ സോപ്പ് വെക്കാനായിട്ടൊരു സ്റ്റാൻഡ് കൂടെ കൊടുക്കുന്നുണ്ട്. 4995 രൂപ. കാണുന്നത് കംപ്ലീറ്റും ഇവിടെ ഇരിക്കുന്ന ഓരോന്നും ബാത്റൂം ഫിറ്റിംഗ്സ് ആണ്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ തൂക്കി ആ ഒരു വിൽപ്പന നടത്തുന്നതാണ് ഇപ്പോൾ ബ്രോ നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇത് ജസ്റ്റ് ഒരു കസ്റ്റമർ തൂക്കി വെച്ചേക്കുന്ന സാധനം. ഇതിന്റെ വില നമുക്ക് 2 കിലോ സാധനം ഉണ്ട്. ഇതിന് 2000 രൂപ ഉള്ളൂ. 2000 രൂപയ്ക്കാണ് ഇവർ തൂക്കി വെച്ചേക്കുന്ന സാധനം. നമുക്കിത് ജസ്റ്റ് ഒന്ന് എടുത്ത് മാറ്റാം. നമുക്ക് പാത്രം നോക്കുന്നു മൈനസ് ചെയ്യാം. മൈനസ് ചെയ്തിട്ട് നമ്മൾ ഈ MRP പ്രൈസ് 1350 രൂപ നോക്കിക്കോ. MRP പ്രൈസ് 1350 രൂപയ്ക്ക് വിൽക്കുന്ന സാധനം നമുക്ക് ജസ്റ്റ് ഒന്ന് തൂക്കി നോക്കാം. നമ്മൾ എത്ര രൂപയ്ക്കാണ് നമുക്ക് ഇവിടെ സെയിലാവുന്നതെന്ന് നമുക്കപ്പോൾ കണ്ടറിയാം. നോക്കൂ, 590 രൂപ. ഇതൊക്കെ ഇന്ന് വന്ന സ്റ്റോക്കാ. ഇത് തീർന്നുകൊണ്ടിരിക്കുക. ഈ പീസൊന്നും നമ്മുടെ കയ്യിൽ ഇല്ല. അത്രയും സ്റ്റേയിലാണ്. നമ്മൾ തീയതനുസരിച്ച് നമ്മൾ സ്റ്റോക്ക് ഫില്ല് ചെയ്യാം. 1350 MRP പ്രൈസ് വിറ്റ സാധനം നമ്മൾ ഇവിടെ കൊടുക്കുന്ന നോക്ക് 590 രൂപയ്ക്കാണ്. ഈ 590 രൂപയ്ക്ക് അതിന്റെ ക്വാളിറ്റി ആ വെയിറ്റ് നോക്ക്. 590 ഗ്രാം ഉണ്ടത്. അത് 1 കിലോ മോളി വെയിറ്റ് ഉള്ള സാധനം. അതിന്റെ ക്വാളിറ്റി പ്യുവർ സ്റ്റീലാ. സിങ്ക് ടാപ്പ് വരുന്നത്. സിങ്കോക്ക് നമ്മൾ ഓഫർ വിറ്റാണ് 1000 കിട്ടില്ല ഈ സാധനം. അതാണ് നമ്മൾ ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഭയങ്കര ലാഭത്തിലുള്ളൊരു സെയിലാന്ന് പറയാൻ സാധിക്കും കേട്ടോ. ജസ്റ്റ് ഇവിടെ വെക്കാതെ തൂക്കുക. ഇവിടെ പ്രൈസിൽ വന്നിരിക്കുന്നു 590 രൂപ മാത്രം കേട്ടോ. പിന്നെ നമുക്ക് ജസ്റ്റ് കാണിക്കാൻ പറ്റുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഷവർ.
ഇത് ഫുൾ ഷവറാണ് തന്നെ. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് തൂക്കി നോക്കാം. ഇതിൻ്റെയൊക്കെ മാർക്കറ്റ് പ്രൈസ് 2000 രൂപയെങ്കിലും വരും കേട്ടോ. മിനിമം 2000 രൂപയ്ക്കെങ്കിലും ഇത് ഫുള്ള് നമുക്ക് വാങ്ങിക്കാൻ പോയിട്ട് നോക്കാൻ പറ്റുള്ളൂ. ആ സാധനം വിൽക്കണം നോക്കുക 720 രൂപ. 720 രൂപയ്ക്കാണ് നമ്മൾ ഈ ഫുള്ള് സെറ്റ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ഇതിന്റെ ക്വാളിറ്റി ഇല്ലാതെ ഒരു കോംപ്രമൈസ് ഇല്ല. നിങ്ങൾ ഏത് ക്വാളിറ്റി സാധനം എടുത്തിട്ട് നോക്കിയാലും ഈ ക്വാളിറ്റിയിലേ വരുള്ളൂ. ഈ സാധനം നമ്മളിവിടെ വിൽക്കുന്നത് തൂക്കിയാണ് വിൽക്കണം. 720 രൂപയ്ക്ക് നമ്മൾ തൂക്കി വിൽക്കണ സാധനമാണ്. ഇതേപോലെ ഏത് സാധനം എടുത്താലും നിങ്ങൾക്ക് ഇപ്പോൾ ബാത്റൂമിലോട്ട് ആവശ്യമായിട്ടുള്ള ഹെൽത്ത് ക്ലോസിൻ്റെ ഒക്കെ തന്നെ പ്ലാസ്റ്റിക് വരുന്നുണ്ട്, അതിൻ്റെയൊക്കെ PVC കണക്ഷൻ വരുന്ന വാട്ടർ കണക്ഷൻ വരുന്നത് ഇത് ഹോട്ട് വാട്ടറിനുള്ളതാണ്. അതേപോലെ തന്നെ ഇതൊക്കെ ഷവറിൻ്റെ പല ലെങ്ത് സ്റ്റാൻഡാണ് വരുന്നത്. ഇതിൻ്റെ ഷോർട്ട് വരുന്നുണ്ട്, അതിൻ്റെ ലോങ് വരുന്നുണ്ട്, അതിലും ഷോർട്ടായിട്ടുള്ള വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ സിംഗിലോട്ട്, ഇതൊക്കെ നമുക്ക് സിംഗിലോട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇതൊക്കെ 2-in-1 വരുന്ന സാധനം. ഇതൊക്കെ നമ്മൾ സിംഗിലോട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതൊക്കെ 2-in-1 മോഡിട്ട് യൂസ് ചെയ്യാം. നമുക്ക് നല്ല ക്വാളിറ്റി സാധനമാണ്. ഇതും അത് തന്നെയാണ്. നമുക്കിപ്പോൾ എങ്ങനെ വേണേ വെച്ച് എങ്ങനെ വേണേ നമുക്ക് യൂസ് ചെയ്യാവുന്ന സാധനമാണ്. ഇതൊക്കെ തൂക്കി ഇവിടെ കൊടുക്കലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതൊക്കെ നോക്ക്, ഇതൊക്കെ സിംഗിലോട്ട് യൂസ് ചെയ്യുന്ന സാധനം. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ ക്വാളിറ്റി കുറച്ചുകൂടി ഡൗൺ ആയിട്ടുള്ള സാധനമാണ്. ഇതിന് ആൾമോസ്റ്റ് ആ പ്രൈസ് റേഞ്ച് വരും. പക്ഷേ ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസ് ഇല്ല കേട്ടോ. ഹൈ ക്വാളിറ്റി സാധനം തന്നെയാണ്. പക്ഷെ അതിൻ്റെ അത്രയും വെയിറ്റ് വരില്ല ഇതിന് കേട്ടോ. അപ്പം അതേപോലെ ഇതൊക്കെ നമ്മൾ സോപ്പ് ഹോൾഡേഴ്സ്, നമ്മൾ വാഷ് ബേസിൻ സെറ്റ് ചെയ്യണ സ്ക്രൂവാണ്. അതിനൊക്കെ തൂക്കി എന്ത് റേറ്റ് വരാൻ. അതുപോലെ ഇതൊക്കെ ടവൽ റാഡാണ്. ഇതൊക്കെ നല്ല അടിപൊളി സ്റ്റീൽ സാധനമാണ്. ഇതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മൾ നോക്കിയാലും ഒന്നും അനങ്ങാത്ത സാധനമാണ്. ഇതിനൊക്കെ തൂക്കിയാണ് കൊടുക്കൽ. കൂടിപ്പോയി 250 രൂപ വരും. ഈ 250 രൂപയ്ക്ക് കിട്ടുന്ന സാധനം അത്. അതേപോലെ തന്നെ ഇതൊക്കെ ടവൽ റാഡാണ് വരുന്നത്. അതിൻ്റെയൊക്കെ ടവൽ റാഡ് തന്നെയാണ്. ഇതൊക്കെ തൂക്കി എന്ത് വെയിറ്റ് വരാനാണ്. പിന്നെ അതുപോലെ ആംഗിൾ കോക്കൊക്കെ നമുക്ക് എല്ലാ വാട്ടർ വെള്ളം എവിടെ തൊടുന്നു അവിടെ ഒരു ആംഗിൾ കോക്ക് വേണമെന്നാ ആ സാധനം. അതിന്റെ ഡബിൾ ആംഗിൾ കോക്കാണ് വരുന്നത്. ഇത് നോക്കാം, ഇതൊക്കെ ഡബിളാണ് വരുന്നത്. ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസ് ഇല്ല. വന്ന് കണ്ട് ഇഷ്ടമായി എടുത്താൽ മതി. A-to-Z ഐറ്റംസ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ബ്രോ, ഇപ്പോൾ ചെറിയൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി വ്യൂവേഴ്സിന്റെ മനസ്സിൽ വരുന്ന ഒരു സംശയമായിരിക്കും. പറയുന്ന പോലെ കടകളിലൊക്കെ ഈ പറയുന്ന പോലെ 10,000-20,000 രൂപയ്ക്ക് വിൽപ്പന നടത്തുന്ന സംഭവം നമ്മൾ ഇത്രയും കുറച്ച് വിൽക്കുമ്പോൾ അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതെങ്ങനെയാണ് അത് പോസിബിൾ ആവുന്നത്? എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും റേറ്റ് താത്തി വിൽക്കുന്നതെന്ന് ഓഡിയൻസിനോടൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രോ തന്നെ. അത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയം കേട്ടോ. നമ്മൾ വിലക്കുറവ് കിട്ടുന്ന സാധനം നമ്മൾ വിചാരിക്കുന്നത് എന്താ, അത് ലോ ക്വാളിറ്റി സാധനമാവും, നമ്മൾ ഇട്ട് വയ്ക്കണ പോലത്തെ ലോക്കൽ സാധനമാവുന്ന. പക്ഷേ ഇതൊന്നും നിങ്ങൾ ആ വിചാരിക്കണ ഒരു സാധനമേ അല്ല. ഇതെല്ലാം MRP പ്രൈസിൽ നമ്മൾ തന്നെ വിട്ടുകൊണ്ടിരുന്ന സാധനമാണ്. കോവിഡിന് മുമ്പ് കേരളത്തിൽ മാത്രം 50ഓളം ഷോപ്പുകളാണ് നമുക്ക് ഉണ്ടായിരുന്നത്. എറണാകുളത്ത് മാത്രം 5ഓളം ഷോപ്പുകൾ ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ സ്റ്റോക്കുകളും കോവിഡ് കാരണം നമുക്കും ഒരടിയായി പോയി. നമ്മളിത് സ്റ്റോപ്പ് ചെയ്ത സ്റ്റോക്കുകളാണ്. ആ സ്റ്റോക്കുകളാണ് നമ്മളിപ്പോൾ ഇവിടെ ക്ലിയറൻസിൻ്റെ പേരിൽ വിറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കണേ. നമുക്ക് 3ഓളം ഷോറൂമുകൾ റണ്ണിങ് സക്സസ്ഫുള്ളി നടപ്പുണ്ട്. അത് കേരളത്തിലെ 3ഓളം ജില്ലകളിൽ വർക്കിംഗ് ആയിട്ട് നടപ്പുണ്ട്. ഇത് 4ാമത്തെ ഷോറൂമാണ്. കോഴിക്കോട് 5ാമത്തെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി കേരളത്തിലെ പല ജില്ലകളിലും നമ്മൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മളപ്പോൾ നമ്മുടെ ഉണ്ടായിരുന്ന ബൾക്ക് സ്റ്റോക്കാണ് നമ്മൾ ക്ലിയറൻസിൻ്റെ പേരിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ തന്നെ MRPയിൽ വിറ്റുകൊണ്ടിരുന്ന സാധനം നമ്മളിതെല്ലാം ഇപ്പോൾ ക്ലിയറൻസിൻ്റെ പേരിൽ നമ്മൾ ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുക. 1 ഇയർ വിറ്റാലും തീരാത്ത അത്ര സ്റ്റോക്ക് നമ്മളിലുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് പോകുന്ന എല്ലാ സാധനങ്ങളും, നിങ്ങളുടെ ബാത്റൂമിലോട്ട് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എല്ലാം നമ്മൾ ഇവിടെ നിന്ന് തന്നെ തൂക്കിയാണ് കൊടുക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ പൊതുജനങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ളൊരു കണ്ടന്റ് വീഡിയോ ആണ്. സോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു യൂറോടെക് ഗ്രൂപ്പിൻ്റെ വൺ ഓഫ് ദി ഡയറക്ടർ ആയിട്ടുള്ള റാഷിദ് സാർ വന്നിട്ടുണ്ട്. റാഷിദ് സാർ, വെൽക്കം ടു ദി വീഡിയോ. പ്ലീസ് ഇൻട്രൊഡ്യൂസ് യുവർ സെൽഫ്. അബ്ദുൾ റഷീദ്, ഇതിൻ്റെ ഒരു ഡയറക്ടറാണ്. യൂറോടെക് പോളിമേഴ്സ് എന്നുള്ള കമ്പനിയുടെ ഡയറക്ടർ. അപ്പോൾ സൺഡേസ് നമ്മുടെ ഷോപ്പ് ഓപ്പൺ അല്ലേ? 7 ഡേയ്സും അല്ലേ? 7 ദിവസവും ഓപ്പൺ ആണ്. ഞായറാഴ്ച ഒക്കെ ഓപ്പൺ ആണ്. അപ്പോൾ നേരിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വായോ. നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് ദേശാഭിമാനിക്കടുത്ത് കറുകപ്പള്ളി ജംഗ്ഷനിലാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സാർ, എനിവേ താങ്ക് യു സോ മച്ച് ഫോർ യുവർ കോപ്പറേഷൻ. അപ്പോൾ ഇതുപോലെ പൊതുജന നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വരും. സോ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാം ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അൺടിൽ ദെൻ ബൈ.